സെല്ലുലോയിഡ് ഫിലിം മാഗസിൻ. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ മോഹൻലാൽ ചിത്രം മരക്കാർ അറബിക്കടലിലെ സിംഹം തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. റിലീസിന് മുന്നേ തന്നെ 100 കോടി ക്ലബിൽ കടന്നിരിക്കുകയാണ് ചിത്രം. 67-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ ബെസ്റ്റ് ഫീച്ചർ ഫിലിമിനുള്ള അവാർഡും ചിത്രം കരസ്ഥമാക്കിയിരുന്നു. തിയേറ്ററുകളിലെത്തിയ മരക്കാർ എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ സെല്ലുലോയിഡ് മൂവി റിവ്യൂ. ഒരു ദൃശ്യ വിസ്മയം തന്നെയാണ് ചിത്രം പ്രേക്ഷകനായി ഒരുക്കി വെച്ചിരിക്കുന്നത്. ചിത്രത്തിൽ എടുത്തു പറയേണ്ടത് ചിത്രത്തിന്റെ ടെക്നിക്കൽ സൈഡ് തന്നെയാണ്. സൗണ്ട് ഡിസൈനിങ്ങും വിഷ്വൽ ഗ്രാഫിക്സ് ഒക്കെ തന്നെ വളരെ മികച്ച രീതിയിലാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ VFX ചെയ്തിരിക്കുന്നത് സിദ്ധാർത്ഥാണ്. അതും വളരെ മികച്ച രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ കഥയെ മികച്ച യുദ്ധരംഗങ്ങൾ കൊണ്ടും ആക്ഷൻ സീക്വൻസുകൾ കൊണ്ടും മലയാളിക്കര കണ്ട ഏറ്റവും വലിയ ദൃശ്യ വിസ്മയമാക്കി ഒരുക്കുവാൻ പ്രിയദർശൻ എന്ന സംവിധായകന് സാധിച്ചിട്ടുണ്ട്. കുഞ്ഞാലി മരക്കാർ നാലാമനായ മമ്മാലി കുഞ്ഞാലിയുടെ കഥയാണ് ചിത്രം പറഞ്ഞു വെക്കുന്നത്. മോഹൻലാലിനൊപ്പം സുനിൽ ഷെട്ടി, അർജുൻ സർജ, പ്രഭു, മഞ്ജു വരർ എന്നിവരൊക്കെ തന്നെ മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ലളിതമായ അഭിനയം കൊണ്ടും ആക്ഷൻ കൊണ്ടും കുഞ്ഞു കുഞ്ഞാലിയെത്തിയ പ്രണവ് മോഹൻലാലും വളരെ മികച്ച അനുഭവമാണ് കാഴ്ചവെച്ചത്. ഏതാനും നിമിഷങ്ങൾ മാത്രം സ്ക്രീനിലെത്തുന്ന കല്യാണി പ്രിയദർശനും സുഹാസിനിയും മികച്ച അനുഭവം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ചിത്രത്തിലെത്തുന്ന മാമുക്കോയ, സിദ്ദിഖ്, നെടുമുടി വേണു, കീർത്തി സുരേഷ് തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിലെത്തുന്നുണ്ട്. എന്തുകൊണ്ടും ഒന്നാം പകുതിയേക്കാൾ മികച്ചതായി തോന്നിയത് രണ്ടാം പകുതിയാണ്. നാടകീയതയും മികച്ച ആക്ഷനും ചേർന്ന ഒരു പാക്കേജ് തന്നെയാണ് രണ്ടാം പകുതി പ്രേക്ഷകന് നൽകുന്നത്. അതുപോലെ തന്നെ ചിത്രത്തിൽ തിരുവിൻ്റെ ഛായാഗ്രഹണവും രാഹുൽ രാജിൻ്റെ സംഗീതവും മികച്ച അനുഭവമാണ് നൽകുന്നത്. റോണി റാഫേലാണ് ചിത്രത്തിനു വേണ്ടി ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ചിത്രത്തിലെ ഗാനങ്ങളും മികച്ച അനുഭവമാണ് പ്രേക്ഷകന് നൽകുന്നത്. തീർച്ചയായും തിയേറ്ററുകളിൽ പോയി കണ്ട് ആസ്വദിക്കേണ്ട ഒരു ചിത്രം തന്നെയാണ് മരക്കാർ അറബിക്കടലിലെ സിംഹം. പ്രേക്ഷകന് വേണ്ടി ഒരു വിഷ്വൽ എഫക്റ്റ് തന്നെയാണ് ചിത്രം ഒരുക്കി വെച്ചിരിക്കുന്നത്. മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.